വിവാഹ ദിനത്തിൽ നിരാലംബരായ രോഗികൾക്ക് സഹായം നൽകി നവദമ്പതികൾ മാതൃകയായി. മേനാമ്പള്ളി സ്വദേശി ശരത്തും കൊയ്പ്പള്ളി കാരാഴ്മ സ്വദേശിനി വീണയുമാണ് തങ്ങളുടെ വിവാഹ ദിനത്തിൽ മാവേലിക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഭയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ധനസഹായം നൽകിയത്. വിവാഹ ദിനത്തിൽ നിരാലംബരായ രോഗികൾക്ക് സഹായം നൽകി നവദമ്പതികൾ മാതൃകയായി. കായംകുളം മേനാമ്പള്ളി ശരത് ഭവനത്തിൽ രാധാകൃഷ്ണന്റെയും ശോഭയുടെയും മകൻ ശരത്തിന്റെയും കൊയ്പ്പള്ളി കാരാഴ്മ വീണ ഭവനത്തിൽ ഗോപാലകൃഷ്ണന്റെയും വത്സലയുടെയും മകൾ വീണ എന്നിവരുടെയും വിവാഹ ദിനത്തിലാണ് മാവേലിക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഭയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി നവദമ്പതികൾ തന്നെ ധനസഹായം കൈമാറിയത്. വിവാഹവേദിയിൽ വെച്ച് തന്നെ വധുവരന്മാർ തുക പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർക്ക് കൈമാറുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ്, ആലപ്പി കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ എന്നിവർക്കാണ് വധുവരന്മാർ തുക കൈമാറിയത്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആതുര ചികിത്സയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യപരമായും ആ പാലിയേറ്റീവ് പ്രവർത്തനം മാവേലിക്കര ഏരിയയിൽ എല്ലാ പഞ്ചായത്തുകളിലും മാവേലിക്കര മുനിസിപ്പാലിറ്റികളിലും വ്യാപകമായി ചുറ്റുളങ്ങരയിൽ പഞ്ചായത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം നടന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വിവാഹിതരായിട്ടുള്ള ശരത്ത് പാലിയേറ്റിനു വേണ്ടി വലിയ സംഭാവന ഈ സന്ദർഭത്തിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ നൽകിയത്. ചെട്ടുകുളങ്ങര കിഴക്ക് അഭയം പാലിയേറ്റീവ് കൺവീനർ പ്രദീപ്, സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പത്മകുമാരി, വികാസ്, ബ്രാഞ്ച് സെക്രട്ടറി ബിനു എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. സി ഡി നെറ്റ് ന്യൂസ്, കായംകുളം.